നമുക്ക് ഇനിയും മറ്റൊരു പ്രധാന വാർത്ത സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വാട്ടർ മെട്രോയെ കുറിച്ചാണ് 25ന് വാട്ടർ മെട്രോ വന്ദേ ഭാരതിനൊപ്പം തന്നെ വാട്ടർ മെട്രോയും വളരെ പ്രധാനപ്പെട്ട പദ്ധതിയായി പ്രധാനമന്ത്രിയാണ് നാടിനെ സമർപ്പിക്കുന്നത് കൊച്ചി നഗരവുമായി വിവിധ ദ്വീപുകളെ ബന്ധിപ്പിക്കുകയാണ് വാട്ടർ മെട്രോയിലൂടെ വാട്ടർ മെട്രോയെയും സംവിധാനങ്ങളെയും പരിചയപ്പെടുത്തുകയാണ് ഈ വരുന്ന റിപ്പോർട്ട് കൊച്ചിയിലെ വിവിധ ദ്വീപുകളെ നഗരവുമായി ബന്ധിപ്പിക്കുന്ന സംയോജിത നഗര ഗതാഗത പദ്ധതിയുടെ ഭാഗമാണ് കൊച്ചി വാട്ടർ മെട്രോ കൊച്ചി വാട്ടർ മെട്രോ അടുത്ത 25ാം തീയതി പ്രധാനമന്ത്രി നാടിനെ സമർപ്പിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ ഈ വാട്ടർ മെട്രോ നഗരത്തിലെ കൊച്ചി നഗരവുമായി വിവിധ ദ്വീപുകളെ ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണ് എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത് എങ്ങനെയാണ് ഇതിലേക്ക് ഈ വാട്ടർ മെട്രോയിലേക്ക് കയറുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇതിൽ ഈ വാട്ടർ മെട്രോയുടെ ഏറ്റവും വലിയ ടെർമിനലാണ് നമ്മൾ ഉള്ളത് ഹൈക്കോടതിയിലാണ് ഈ ഏറ്റവും വലിയ ടെർമിനൽ ഉള്ളത് ആ ടെർമിനലിൽ എത്തിയാൽ എങ്ങനെയാണ് വാട്ടർ മെട്രോയിൽ കയറുക എന്നതാണ് നമ്മൾ വിശദീകരിക്കുന്നത് ഏതായാലും ആദ്യം തന്നെ ഈ ടെർമിനലിലേക്ക് എത്തുന്നു ഉടൻ തന്നെ നമുക്ക് എത്തിയ ഉടൻ തന്നെ നമുക്ക് കാണാം ഇടത് വശത്താണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത് ഈ ടിക്കറ്റ് കൗണ്ടറിൽ എത്തിയാൽ നമുക്ക് ടിക്കറ്റ് ചോദിക്കാം നിലവിൽ ഇവിടെ നിന്ന് വൈപ്പിനിലേക്കാണ് സർവീസ് ഉള്ളത് അതുകൊണ്ട് വൈപ്പിനിലേക്കുള്ള ഒരു ടിക്കറ്റ് ആണ് ഞാൻ എടുക്കുന്നത് വൈപ്പിനിലേക്ക് ₹20 വൈപ്പിനിലേക്കുള്ള ടിക്കറ്റ് നിരക്ക് നമുക്ക് സ്ക്രീനിൽ തെളിഞ്ഞു കാണും യഥാർത്ഥത്തിൽ ഈ കൊച്ചി മെട്രോയ്ക്ക് സമാനമായ രീതിയിലാണ് ഈ ടിക്കറ്റ് കൗണ്ടറും മറ്റ് സംവിധാനങ്ങളും എല്ലാം ഉള്ളത് ₹20 ടിക്കറ്റാണ് കൊച്ചി മെട്രോയുടെ അതേ രൂപത്തിലുള്ള ടിക്കറ്റ് തന്നെയാണ് നമുക്ക് ലഭിക്കുക അതിനുശേഷം നമ്മൾക്ക് ഇവിടെ നിന്ന് AFC ഗേറ്റ് വഴിയാണ് ഈ ഇതിനകത്തേക്ക് വാട്ടർ മെട്രോയുടെ ടെർമിനലിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുക കൊച്ചി മെട്രോയ്ക്ക് സമാനമാണ് വാട്ടർ മെട്രോയിലെയും സംവിധാനങ്ങൾ എന്നാൽ ചെറിയ ചില വ്യത്യാസങ്ങൾ വാട്ടർ മെട്രോയിലുണ്ട് അതിലൊരു വ്യത്യാസമാണ് നമ്മളിപ്പോൾ കാണുന്നത് ഈ ടിക്കറ്റ് ഉപയോഗിച്ച് എങ്ങനെ ഈ ടെർമിനലിനകത്തേക്ക് കയറാം ഈ പോണ്ടൂണിനകത്തേക്ക് കയറാം എന്നതാണ് കാണുന്നത് ഈ ടിക്കറ്റ് സാധാരണഗതിയിൽ മെട്രോയിലാണെങ്കിൽ ഇവിടെ ഉരസണം പക്ഷേ ഉരസേണ്ട സാഹചര്യമില്ല ഇവിടെ വരുമ്പോൾ തന്നെ ആ QR കോഡ് സ്കാൻ ചെയ്യപ്പെടുകയാണ് സ്കാൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ഇനി നമുക്ക് അതിനകത്തേക്ക് കയറാം പ്രത്യേകിച്ചും ഇതേ രീതിയിലാണ് അതിൻ്റെ സംവിധാനങ്ങൾ ഇത് തുറന്ന് നമുക്ക് ഈ രീതിയിൽ ഈ ഇതിനകത്തേക്ക് കയറാൻ സാധിക്കും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കൊച്ചി മെട്രോയുടെ ഏറ്റവും വലിയ ടെർമിനലിലാണ് നമ്മൾ നിൽക്കുന്നത് ഏറ്റവും വിശാലമാണ് എത്ര ആളുകൾക്ക് വേണമെങ്കിലും ഇവിടെ കാത്തിരുന്ന് മെട്രോ കയറിപ്പോകാൻ സാധിക്കും ഇവിടെ 8 ബോട്ടുകൾക്ക് ഒരേ സമയം ഇവിടെ നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട് അതാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത് ഒപ്പം നമുക്ക് ഈ സ്ക്രീനിൽ വലത്തുഭാഗത്തുള്ള ഈ സ്ക്രീനിലേക്ക് കാണാം ഈ സ്ക്രീനിലാണ് ഈ ബോട്ടിൻ്റെ സമയവും മറ്റും അറിയാൻ സാധിക്കുക ഈ സ്ക്രീനിൽ അത് രേഖപ്പെടുത്തും ആളുകൾക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളുണ്ട് ഒപ്പം ഇതിന് മുകളിൽ ഒരു റെസ്റ്റോറൻ്റ് കൂടെ ഒരുക്കുന്നുണ്ട് കൊച്ചി മെട്രോ അധികൃതർ അതായത് ഒരു വലിയ തോതിൽ അതായത് ഏറ്റവും മികച്ച രീതിയിലുള്ളൊരു സേവനമാണ് കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ഇവർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഏതായാലും ഇനി നമ്മൾ ബോട്ടിനകത്തേക്ക് കയറാൻ പോവുകയാണ് പോണ്ടൂൺ അതായത് ഓരോ പോണ്ടൂൺ എന്ന പോണ്ടൂണുകൾ എന്ന പേരിലാണ് ഈ ജെട്ടി ഇവർ ഡിഫറൻഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് പോണ്ടൂൺ 6 ഈ പോണ്ടൂൺ 6നകത്തുള്ള ബോട്ടിനകത്തേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത് ഏറ്റവും മികച്ച സംവിധാനങ്ങളാണ് ഇവിടെയും ഉറപ്പാക്കിയിരിക്കുന്നത് പ്രത്യേകിച്ചും കൊച്ചി മെട്രോയുടെ 10 ദ്വീപുകളിലായി 38 ടെർമിനലുകളാണ് കൊച്ചി മെട്രോയ്ക്ക് ഒരുക്കുന്നത് 38 ടെർമിനലുകളുമായി 78 വാട്ടർ മെട്രോ ബോട്ടുകൾ ഉണ്ടായിരിക്കും എന്നാണ് കൊച്ചി മെട്രോ പറയുന്നത് ഒപ്പം തന്നെ വളരെ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നതാണ് ഈ ബോട്ടുകൾ എല്ലാം തന്നെ ഇപ്പോൾ നിലവിൽ ഇവിടെ നിന്ന് അതായത് ഹൈക്കോടതിയിൽ നിന്ന് നിലവിൽ വൈപ്പിനിലേക്കാണ് സർവീസ് ഉള്ളത് വൈപ്പിനിലേക്കുള്ള സർവീസാണ് ആരംഭിക്കുക 26ാം തീയതി തന്നെ ഈ വൈപ്പിനിലേക്കുള്ള സർവീസ് ആരംഭിക്കുകയും ചെയ്യും രാവിലെ 6 മുതൽ 7 മുതൽ തുടങ്ങി രാത്രി 8 മണി വരെയാണ് ഈ സർവീസ് എന്നതാണ് ഏറെ പ്രത്യേകതയുള്ളത് അതിനുശേഷം അതായത് പ്രാരംഭഘട്ടത്തിലാണ് രാവിലെ 7 മണി മുതൽ ആരംഭിക്കുക അതിനുശേഷം ആളുകളുടെ തിരക്കനുസരിച്ച് അത് വ്യത്യാസപ്പെടുത്താം എന്നാണ് വാട്ടർ മെട്രോ അധികൃതർ പറയുന്നത് ഏതായാലും നമുക്ക് ഇനി ആ ബോട്ട് ഏവരും കാത്തിരിക്കുന്ന ബോട്ട് എങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടു നോക്കാം ഇതാണ് ആ ബോട്ട് ഇതേ രീതിയിൽ വേണം ആ ബോട്ടിലേക്ക് കയറാൻ പൂർണ്ണമായും ശീതീകരിച്ച
നിലയിലുള്ള ബോട്ട് ആണ് ബോട്ട് വളരെ വിശാലമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും ആ വിശാലമാണ് ഒപ്പം മനോഹരമായ കാഴ്ചകളാണ് കൊച്ചി കായലിലുള്ളത് ആ കാഴ്ചകളെല്ലാം തന്നെ കാണാൻ പറ്റാവുന്ന രീതിയിൽ വളരെ വിശാലമായിട്ടാണ് ഈ ബോട്ട് ബോട്ട് ഒരുക്കിയിരിക്കുന്നത് പീക്ക് അവറിൽ 15 മിനിറ്റ് ഇടവേളകളിൽ ആണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വൈപ്പിനിലേക്ക് സർവീസ് ഉണ്ടാവുക അതിനുശേഷം അത് അതിനുശേഷം ഈ 15 മിനിറ്റ് എന്ന സമയം പിന്നീട് മാറ്റും എന്നാണ് അധികൃതർ പറയുന്നത് ആളുകളുടെ എത്ര പേർ വരും എന്നത് നോക്കിയാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നാണ് 100 പേർക്ക് യാത്ര ചെയ്യാവുന്ന ബോട്ടാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 100 പേർക്ക് ഒരേ സമയം തന്നെ യാത്ര ചെയ്യാൻ സാധിക്കും കാഴ്ചകൾ കാണാൻ സാധിക്കും പൂർണ്ണമായും ശീതീകരിച്ച രീതിയിലാണ് ഈ വാട്ടർ മെട്രോയുടെ ബോട്ടുകൾ ഉള്ളത് ഭിന്നശേഷി സൗഹൃദമായ ടെർമിനലുകളും അതുപോലെ തന്നെയുള്ള ബോട്ടുകളുമാണ് വാട്ടർ മെട്രോയുടെ മറ്റൊരു സവിശേഷത സുരക്ഷിതമായ യാത്ര തുച്ഛമായ നിരക്കിൽ ആളുകൾക്ക് ലഭ്യമാകും ജലസ്രോതസ്സുകളെ മലിനമാക്കാത്ത രീതിയിലുള്ള ഇലക്ട്രിക് ഹൈബ്രിഡ് ബോട്ടുകളാണ് ഈ ബോട്ടുകൾ ഈ ബോട്ടുകളുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിലും ബോട്ടുമായി ഒരേ ലെവലിൽ നിൽക്കാനുതകുന്ന ഫ്ലോട്ടിംഗ് പോണ്ടൂണുകൾ ഇവയ്ക്കുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത യാത്രക്കാരുടെ എണ്ണം തിട്ടപ്പെടുത്തി സുരക്ഷ ഉറപ്പാക്കാൻ പാസഞ്ചർ കൺട്രോൾ സിസ്റ്റവും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട് ഏതായാലും വളരെ വിശാലമാണ് ഈ ബോട്ട് അടുത്ത 26-ാം തീയതി മുതൽ കൊച്ചിക്കാർക്ക് കൊച്ചിയിൽ എത്തുന്നവർക്ക് ഈ ബോട്ട് ഉപയോഗിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും 27-ാം തീയതിയാണ് വൈറ്റില നിന്ന് കാക്കനാട്ടേക്കുള്ള റൂട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഏതായാലും വളരെ വിശാലമാണ് ഈ സർവീസ് 26-ാം തീയതി മുതൽ ഇതിൻ്റെ സേവനം കൊച്ചിക്കാർക്കും കൊച്ചിയിലെത്തുന്നവർക്കും പ്രയോജനപ്പെടുത്താം യാത്രയ്ക്കായി പോകാം ഒപ്പം തന്നെ ഒരു വിനോദം എന്ന രീതിയിലും ഈ വാട്ടർ മെട്രോയിൽ കയറാൻ ആളുകൾക്ക് സാധിക്കും കൊച്ചി മെട്രോ എങ്ങനെയാണോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ സവിശേഷത പുലർത്തുന്നതാണ് കൊച്ചി വാട്ടർ മെട്രോയും വിനോദ് കുമാറിനോടൊപ്പം സുവി വിശ്വനാഥൻ ന്യൂസ് 18 സുവി വിശ്വനാഥിന്റെ വിശദമായ റിപ്പോർട്ടാണ്.